ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാഖയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം येन भूतले स्वयं रूपगता मह्यं ददाति स्वपदान्तिकं वन्देऽहं श्रीगुरून् श्रीयुतपदकमलं श्रीगुरून् वैष्णवांश्च श्रीरूपं साग्रजातं सहगण रघुनाथान्वितं तं सजीवं साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीराधाकृष्णपादान् सहगण ललिता श्रीविशाखान्वितांश्च हे कृष्णा करुणा सिन्धो दीनबन्धो जगत्पदे गोपेश गोपिका कान्त राधा कान्त नमोस्तुते तप्त काञ्चन गौराङ्गी राधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये. वाञ्छाकल्पतरुभ्यश्च कृपासिन्धुभ्यः वज्रापतिदानां पावनेभ्यो वैष्णवेभ्यो नमो नमः. नमो ओं विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमते जयपताका स्वामिन्निधे नामिने नमाचार्यपादाय निधाय कृपाप्रदायिने गौरगदामदाय नगरग्रामतारिणे नमो ओं विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनिधि नामिने नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशधारिणे जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंदा हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे. हरे कृष्ण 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 हरे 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 राम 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 हरे हरे. हरे कृष्ण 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 हरे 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 राम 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 हरे हरे. हरे कृष्ण. जय जय भागवता देवा जय जय भागवता. जय जय राधा कृष्ण स्वरूपा जय जय भागवता देवा जय जय भागवता. निगमकल्पतरोर्गलितं फलं शुगमुखादमृतद्रव संयुधं पिबद भागवतं रसमालयं मुहुरहो रसिका भुवि भावुका. नारायणं नमस्कृत्यं नरं चैव नरोत्तमं देवीं सरस्वतीं व्यासं ततो जयमुदीरयेत्. नष्टप्रायेषु भद्रेषु नित्यं भागवत सेवया भगवती उत्तमश्लोके भक्तिर्भवति नैष्ठिके मोगं करोति वाचालं पङ्कुं लङ्घयति गिरिं यत्कृपातमहं वन्दे परमानन्दमाधवं श्रीगुरुं दीनतारिणम्. मदेकबिन्दो मत्सङ्गिन् मद्गुरो मन्महादन मन्निष्ठारक मद्भाग्य मदानन्द नमस्तुते. ग्रंथराज श्रीमद् भागवतम की जय. श्रील प्रभुपाद की जय. श्री गुरुदेव की जय. नेताय गौर प्रमानंदे. हरि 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 बोल. അന്താരാഷ്ട്ര കൃഷ്ണാബോധ സമിതി മാംഗ്ലൂരു ശ്രീ ശ്രീ രാധാ ഗോവിന്ദ മന്ദിർ ഇന്നത്തെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. മാതാജി ഹരേ കൃഷ്ണ പ്രണാമം. ഹരേ മാതാജി. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി പ്രണാം. മാതാജി ഹരേ കൃഷ്ണ. നമ്മള് ശ്ലോകം 15 വരെയാണ് ഇന്നലെ മനസ്സിലാക്കിയത്. അതായത് ശ്രീകൃഷ്ണ ഭഗവാന്റെ ദ്വാരകാ പ്രവേശം. ഭഗവാൻ ദ്വാരകയിലേക്ക് പ്രവേശിച്ചപ്പോൾ എല്ലാവരും കൊടിതോരണങ്ങൾ കൊണ്ടും വാദ്യങ്ങൾ കൊണ്ടും എല്ലാം ഭഗവാനെ ആദരിച്ചു. അതിനെ പറ്റിയാണ് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരുന്നത്. ഇന്നെടുക്കാൻ പോണത് ശ്ലോകം 16 തുടങ്ങി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം 16ഉം 17ഉം കൂടി ഒരുമിച്ചാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. നോക്കാം. ഹരേ കൃഷ്ണ. നിശമ്യ പൃഷ്ടമായാന്തം വസുദേവോ മഹാമനാഃ അക്രൂരശ്ചോഗ്രസേനശ്ച രാമശ്ചാദ്ഭുത വിക്രമ പ്രദ്യുമ്നശ്ചാരുദേഷ്ണശ്ച
സാംബോജാംബവതി സുതഃ പ്രഹർഷവേഗോച്ചരിത ശയനാസന ഭോജന. ആരൊക്കെയാണ്? മാതാജി എന്റെ ഫോണിൽ ഇത് വന്നില്ലല്ലോ. എന്ത് വന്നില്ല? ഈ ഇട്ടത് ഇപ്പൊ വായിച്ചത്. ഓ, അത് വന്നിട്ടില്ല അല്ലെ? ശ്ലോകം വന്നിട്ടില്ല അല്ലെ? വന്നിട്ടില്ല. ഓക്കെ, ഇപ്പൊ ശരി എത്ര. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം സുഖമുഖാദമൃതദ്രവസംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാ നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദിര. ഇപ്പൊ വന്നാ? വന്നു മാതാജി. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ. വന്നു മാതാജി വന്നു. ഹരേ കൃഷ്ണ. നിശമ്യ പൃഷ്ടമയാന്തം വാസുദേവ മഹാമനഃ അക്രൂരശ്ചോഗ്രസേനശ്ച രാമാശ്ചാദ്ഭുത വിക്രമഃ പ്രദ്യുമ്നശ്ചാരുദേഷ്ണശ്ച സാംബോജാംബവതി സുതഃ പ്രഹർഷവേഗോശശിദഃ ശയാനാസന ഭോജന. ആരൊക്കെയാണ് ഭഗവാനെ കാണാൻ വേണ്ടി ഭക്ഷണം കഴിക്കുന്നവയും കിടക്കുകയും ചെയ്യുന്നവർ വരെ ആരൊക്കെയാണ് എഴുന്നേറ്റ് ഓടി വന്നതെന്നാണ് ഈ ഒരു ശ്ലോകത്തിലൂടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. നിശമ്യ, ശ്രവണ മാത്രയാൽ, ഭഗവാൻ വന്നു എന്ന് കേട്ട മാത്രയിൽ തന്നെ ശ്രേഷ്ഠം, ഏറ്റവും പ്രിയപ്പെട്ട ആയാന്തം, ഭവനത്തിലേക്ക് വരുന്നത്. ആരാണ് ഈ വരുന്നത്? എല്ലാവർക്കും പ്രിയങ്കരനായ ഭഗവാൻ ശ്രീകൃഷ്ണനാണ് വരുന്നത്. അപ്പൊ അത് കേട്ട വഴിക്ക് വസുദേവ, വസുദേവര്. ആരാണ് വസുദേവര്? കൃഷ്ണന്റെ പിതാവ്. അദ്ദേഹം ഓടി വന്നു. മഹാമനഃ, മഹാനുഭാവനായ, ക്രൂരഃ, അക്രൂരൻ, ച, ഉഗ്രസേന. ഉഗ്രസേനൻ. ആരാണ് ഉഗ്രസേനൻ? ആരാ ഉഗ്രസേനൻ? കംസൻ കേട്ടിട്ടുണ്ടോ? കംസൻ കേട്ടിട്ടുണ്ടോ? കംസന്റെ അച്ഛനാണ്, ദേവിയുടെയും കംസന്റെ അച്ഛനാണ് ഉഗ്രസേനൻ. എന്ത് ഭാഗവതംകാര് ഒന്നും ചോദിച്ചിട്ട് കിട്ടണില്ല. രാമ, ബലരാമൻ, കൃഷ്ണന്റെ ജ്യേഷ്ഠൻ. അദ്ഭുത, അതിമാനുഷിക, വിക്രമഃ, വീരസാഹസ്യന്മാരായ ആരൊക്കെയാണ്? പ്രദ്യുമ്നൻ, ചാരുദേഷ്ണൻ. ഇവർ രണ്ടുപേരും രുക്മിണിയുടെ മക്കളാണ്. അതായത് കൃഷ്ണ ഭഗവാന് രുക്മിണിയിലുണ്ടായ മക്കളാണ് പ്രദ്യുമ്നനും ചാരുദേഷ്ണനും. സാമ്പൻ. ആരാണ് സാമ്പൻ? ജാംബവതി സുത, ജാംബവതിയുടെ പുത്രൻ. ഹർഷ, അതിയായ സന്തോഷത്തോടെ, ത്വരയിൽ, ഉച്ഛ്വസിത, പ്രഭാവിതരായി, സന്തോഷത്തോടു കൂടി, ശയന, ശയിച്ചുകൊണ്ടിരുന്ന, അവരൊക്കെ ഭക്ഷണമൊക്കെ കഴിച്ച് ശയിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആസനസ്ഥ, ആസനസ്ഥരായ ഇരിക്കുന്നവരുണ്ടായിരുന്നു. ഭോജനം, കഴിച്ചുകൊണ്ടിരിക്കുന്നവരുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും കൂടി ഭഗവാൻ വന്നു എന്നൊരു വാക്ക് കേട്ട വഴിക്ക് ഇവരെല്ലാവരും ഭഗവാനെ സ്വീകരിക്കാനായിട്ട് ഓടി വന്നു. വിവർത്തനം നോക്കാം. വിവർത്തനം, ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദ് കി ജയ്.
ഏറ്റവും പ്രിയപ്പെട്ട കൃഷ്ണൻ ദ്വാരകാധാമത്തിൽ ആഗതനാകുന്നുവെന്ന് ശ്രവിച്ച് ഈ ഒരു വാർത്ത കേട്ടോടുകൂടി മഹാനുഭാവനായ വസുദേവരും കൃഷ്ണന്റെ അച്ഛനും അക്രൂരരും സുഹൃത്തും ഉഗ്രസേനനും, അതായത് കംസന്റെ അച്ഛനും, അതിമാനുഷികമായി ശക്തമാനനായ ബലരാമനും ഇത് കേട്ടു. പിന്നെ പ്രദ്യുമ്നൻ, ചാരുദേഷ്ണൻ, ജാമ്പവതീസുതനായ സാമ്പൻ അതിയായി സന്തോഷിച്ചു. ഇവരൊക്കെ സന്തോഷം കൊണ്ട് വിശ്രമവും ഇരിപ്പിടവും ഭക്ഷണവും ഒക്കെ ഉപേക്ഷിക്കുകയും ചെയ്തു. എല്ലാവരും ഇരുന്ന് വിശ്രമിച്ചിരുന്നവരുണ്ട്, ഭക്ഷണം കഴിച്ചിരുന്നവരുണ്ട്. അതെല്ലാം ഉപേക്ഷിച്ച് ഭഗവാനെ സ്വീകരിക്കാൻ അവർ ഒത്തുകൂടി. ഭാവാർത്ഥം ഇനി ഓരോരുത്തരെ പറ്റി ഒന്ന് വിശദീകരിച്ച് തരണം, ഇനി ഒരിക്കലും മറക്കാതിരിക്കാൻ വേണ്ടി. വസുദേവർ ശൂരസേന രാജാവിന്റെ പുത്രനാണ്. വസുദേവരുടെ അച്ഛന്റെ പേരാണ് ശൂരസേന രാജാവ്. പുത്രനും ദേവകിയുടെ പതി എന്ന് വെച്ചാല് ഭർത്താവ്, കൃഷ്ണ ഭഗവാന്റെ പിതാവ്. അപ്പൊ അച്ഛന്റെ പേര് പറഞ്ഞു. മക്കള് രണ്ടുപേര് ദേവകി, ദേവകിയുടെ പിതാവ് പതിയും ശ്രീകൃഷ്ണ ഭഗവാന്റെ പിതാവുമാകുന്നു. ഭാര്യയാണ് ദേവകി, പുത്രനാണ് ശ്രീകൃഷ്ണ ഭഗവാൻ. അദ്ദേഹം കുന്തി ദേവിയുടെ ഭ്രാതാവ്. ആരാണ് ഭ്രാതാവ് എന്ന് വെച്ചാല് സഹോദരൻ. പിന്നെ സുഭദ്രയുടെ പിതാവുമാകുന്നു. അപ്പൊ സുഭദ്രയാണ് മകള്. സുഭദ്ര തന്റെ പിതൃ സഹോദരിയുടെ പുത്രനായ അർജുനനെയാണ് വിവാഹം ചെയ്തത്. പിതൃ സഹോദരിയുടെ പുത്രനായ അർജുനനെ, അതായത് കുന്തി ദേവിയുടെ മകനായ അർജുനനെ വിവാഹം ചെയ്തു സുഭദ്ര. ഭാരതത്തിന്റെ ചില സ്ഥലങ്ങളിൽ ഈ സമ്പ്രദായം ഇന്നും നിലവിലുണ്ട്. ഉഗ്രസേനന്റെ മന്ത്രിയായി നിയമിതനായ വസുദേവർ പിന്നീട് ഉഗ്രസേനന്റെ സഹോദരനായ ദേവകന്റെ 8 പുത്രിമാരെ വിവാഹം ചെയ്തു. അപ്പൊ ദേവകി മാത്രല്ല ഭാര്യ, 8 പേര് സഹോദരിമാർ 8 പേരും ആരാണ് വിവാഹം ചെയ്തത്? വസുദേവർ പിന്നീട് ഉഗ്രസേനന്റെ സഹോദരനായ ദേവകന്റെ 8 പുത്രിമാരെ വിവാഹം ചെയ്തു. ദേവകി അവരിൽ ഒരുവളായിരുന്നു. വസുദേവരുടെ സ്വാലനായിരുന്നു. സ്വാലൻ എന്ന് വെച്ചാല് അളിയൻ. സ്വാലനായിരുന്നു കംസൻ, വസുദേവരുടെ പത്നിയുടെ ആങ്ങള. അപ്പൊ 8 പുത്രിമാരും ഒരു പുത്രനും ഉണ്ടായിരുന്നു, അല്ലെ? പുത്രനാണ് കംസൻ. വസുദേവരുടെ ശ്യാലനായിരുന്നു കംസൻ. ദേവകിയുടെ 8ാമത്തെ പുത്രനെ കംസന് നൽകിക്കൊള്ളാമെന്ന വ്യവസ്ഥയിൽ കംസനാൽ നൽകപ്പെട്ട കാരാഗൃഹവാസം വസുദേവർ സ്വമേധയാ സ്വീകരിച്ചു. കഥയൊക്കെ നമുക്കറിയണതാണ്. കൃഷ്ണന്റെ ഇച്ഛയാൽ ഇത് നിഷ്ഫലമാക്കപ്പെട്ടു. ഭഗവാൻ 8ാമത്തെ പുത്രനായ ഭഗവാനെ, ശ്രീകൃഷ്ണനെ കൊടുക്കാമെന്നുള്ള വാഗ്ദാനത്തിലാണ് കൊല്ലാതെ കാരാഗൃഹത്തിൽ താമസിപ്പിച്ചത്. വസുദേവർ സ്വമേധയാ സ്വീകരിച്ചു. കൃഷ്ണന്റെ ഇച്ഛയാൽ ഇത് നിഷ്ഫലമാക്കപ്പെട്ടു. പാണ്ഡവരുടെ അമ്മാവനാകിയാൽ അദ്ദേഹം പാണ്ഡവരുടെ സംസ്കാര പ്രക്രിയയിൽ സജീവ പങ്കാളിത്തം വഹിച്ചു. അദ്ദേഹം കശ്യപ മഹർഷിയെ ശതശൃംഗ പർവ്വതത്തിലേക്ക് പുരോഹിതനായി അയച്ച് ചടങ്ങുകളൊക്കെ നിർവഹിച്ചു. കംസന്റെ കാരാഗൃഹത്തിൽ കൃഷ്ണൻ ആവിർഭവിച്ചപ്പോൾ ഗോകുലത്തിലെ കൃഷ്ണന്റെ വളർത്തച്ഛനായ നന്ദ മഹാരാജാവിന്റെ ഭവനത്തിലേക്ക് വസുദേവരാൽ മാറ്റപ്പെട്ടു. കാരാഗൃഹത്തിലാണെങ്കിലും അവിടെ നിന്ന് വസുദേവര് തന്നെയാണ് നന്ദ മഹാരാജാവിന്റെ ഭവനത്തിലേക്ക് ഭഗവാനെ കൊണ്ടുപോയത്. വസുദേവരുടെ തിരോധാനത്തിന് മുമ്പ് ബലദേവനോടൊപ്പം തിരോധാനം ചെയ്തു. വസുദേവരുടെ തിരോഭാവ ശേഷം മരണാനന്തര കർമ്മത്തിന്റെ ചുമതല വസുദേവരുടെ ഭാഗിനയനായ അർജുനൻ ഏറ്റെടുത്തു. അർജുനാണ് വസുദേവരുടെ മരണാനന്തര കർമ്മമൊക്കെ ഏറ്റെടുത്തത്. ഇനി അക്രൂരൻ ആരാണ്? ഈ അക്രൂരൻ എന്നാണ് പറയുന്നത് വൃഷ്ണി വംശത്തിന്റെ സേനാപതി. വൃഷ്ണി വംശം എന്ന് വെച്ചാല് ഭഗവാന്റെ തന്നെ വംശം. യദുവംശത്തിന്റെ മറ്റൊരു പേരാണ് വൃഷ്ണി വംശം. വൃഷ്ണി വംശത്തിന്റെ സേനാധിപതിയായിരുന്നു. ശ്രീകൃഷ്ണ ഭഗവാന്റെ മഹാഭക്തനുമാകുന്നു. പ്രാർത്ഥനകൾ അർപ്പിക്കുക. അതുകൊണ്ടാണ് അക്രൂരന് എന്തായിട്ട് ശ്രവണം, കീർത്തനം, പിന്നെ
വന്ദനം അല്ലെ? വന്ദനത്തില് ആരാണ്? അക്രൂരനാണ്. പ്രാർത്ഥനകൾ അർപ്പിക്കുക എന്ന ഒരേ ഒരു പ്രക്രിയ കൊണ്ട് മാത്രം ഭക്തിയുത സേവനത്തിൽ വിജയം വരിച്ചയാളാണ് അക്രൂരൻ. നവവിധ ഭക്തികളില് വന്ദനത്തിനാണ് അക്രൂരന് അങ്ങനെ ഭക്തിയിലെ ഏറ്റവും ഉന്നതിയായിട്ട് ഭക്തിയുത സേവനത്തിൽ വിജയം വരിച്ച ആളാണ് അക്രൂരൻ. അദ്ദേഹം ആഹുകന്റെ പുത്രിയായ സൂതനിയുടെ ഭർത്താവായിരുന്നു. അപ്പൊ ഭാര്യ സൂതനി, അത്ര മനസ്സിലാക്കിയാൽ മതി. കൃഷ്ണ ഭഗവാന്റെ ആഗ്രഹപ്രകാരം അർജുനൻ സുഭദ്രയെ ബലാത്കാരമായി കൂട്ടിക്കൊണ്ടു പോന്നപ്പോൾ അദ്ദേഹം അർജുനനെ പിന്തുണച്ചു. വൃഷ്യവംശത്തിൽ, അതായത് അവിടെ ആയിരുന്നെങ്കിലും അർജുനന് സഹായിയായിട്ട്, അതായത് ഭഗവാന്റെ ഭക്തനാണ്. അപ്പൊ ഭഗവാന്റെ ആഗ്രഹപ്രകാരം ബലാത്കാരമായിട്ടാണ് അർജുനൻ സുഭദ്രയെ കൊണ്ടുപോകുന്നത്. അപ്പോൾ അദ്ദേഹം അക്രൂരൻ അർജുനനെ പിന്തുണച്ചു. വിജയപ്രദമായ സുഭദ്രാപഹരണത്തിന് ശേഷം ശ്രീകൃഷ്ണനും അക്രൂരനും അർജുനെ സന്ദർശിക്കുകയും ഇരുവരും അർജുനന് ധാരാളം സ്ത്രീധനം നൽകുകയും ചെയ്തു. സുഭദ്ര ശ്രീകൃഷ്ണന്റെ സഹോദരിയാണ് അല്ലെ. പരീക്ഷിത് മഹാരാജാവിന്റെ മാതാവായ ഉത്തരയെ സുഭദ്രാസുതനായ അഭിമന്യു ആണ് വിവാഹം ചെയ്യുമ്പോഴും അക്രൂരൻ സന്നിഹിതനായിരുന്നു. ഭാര്യ പിതാവായ ആഹുകൻ അക്രൂരനുമായി നല്ല ബന്ധത്തിലല്ലായിരുന്നു. എന്നാൽ ഇരുവരും ഭഗവത് ഭക്തരായിരുന്നു. ഇത്രയാണ് അക്രൂരനെ കുറിച്ച് പറയാനുള്ളത്. ഇനി അടുത്തതാരാണ്? ഉഗ്രസേനൻ. ആരൊക്കെയാണോ വന്നത് അവരെ കുറിച്ചൊന്ന് വിശദീകരിക്കുകയാണ്. അപ്പൊ എപ്പ ചോദിക്കുമ്പോഴും നമുക്ക് മനസ്സിലാകും. ഉഗ്രസേനൻ ആരാണ്? വൃഷ്ണി വംശത്തിലെ പ്രബല രാജാക്കന്മാരിൽ ഒരാളാണ്. പ്രബല എന്ന് വെച്ചാൽ പ്രസിദ്ധരായ രാജാക്കന്മാരിൽ ഒരാളാണ്. പിന്നെ മഹാരാജാവ് കുന്തിഭോജന്റെ വകയിലെ സഹോദരനുമായിരുന്നു. അദ്ദേഹത്തിന്റെ മറ്റൊരു നാമം ആഹുകൻ എന്നായിരുന്നു. വസുദേവർ അദ്ദേഹത്തിന്റെ മന്ത്രിയായിരുന്നു. ശക്തനായ കംസൻ പുത്രനുമാകുന്നു. അപ്പൊ കംസന്റെ അച്ഛനാണ് ഉഗ്രസേനൻ. വസുദേവർ അദ്ദേഹത്തിന്റെ മന്ത്രി, ശക്തനായ കംസൻ പുത്രനുമാണ്. ഈ കംസൻ തന്റെ പിതാവിനെ കാരാഗൃഹത്തിൽ അടയ്ക്കുകയും, ആരാണ് പിതാവ്? ഉഗ്രസേനെ കാരാഗൃഹത്തിൽ അടയ്ക്കുകയും മധുരയുടെ രാജാവായി തീരുകയും ചെയ്തു. അപ്പൊ അച്ഛനെ പിടിച്ച് കുറച്ചുനാൾ കഴിഞ്ഞപ്പോ കാരാഗൃഹത്തിൽ അടച്ചിട്ടാണ് മധുരയുടെ രാജാവായി തീരുകയും ചെയ്തു. കൃഷ്ണ ഭഗവാന്റെയും അദ്ദേഹത്തിന്റെ ഭ്രാതാവായ ബലദേവന്റെയും കൃപയാൽ കംസനെ വധിച്ചപ്പോഴെന്ത് ചെയ്തു? ഉഗ്രസേനനെ കാരാഗൃഹത്തിൽ നിന്ന് വിടുവിച്ച് സിംഹാസനത്തിൽ അവരോധിക്കപ്പെടുകയും ചെയ്തു. ആ രാജ്യം പിടിച്ചടക്കിയിട്ട് ഭഗവാനല്ല അതിൽ രാജാവായിട്ടിരുന്നത്. ആരാണ്? ഉഗ്രസേനനെ രാജാവാക്കി അവരോധിക്കപ്പെടുകയും ചെയ്തു. ദ്വാരകാപുരിയെ സാൽവൻ ആക്രമിച്ചപ്പോൾ ഉഗ്രസേനൻ ധീരമായി പോരാടുകയും ശത്രുക്കളെ തുരത്തുകയും ചെയ്തു. ഉഗ്രസേനൻ ശ്രീകൃഷ്ണ ഭഗവാന്റെ ദിവ്യത്വത്തെ സംബന്ധിച്ച് നാരദരോട് ആരായുകയുണ്ടായി. അപ്പൊ ദിവ്യത്വമുള്ള ഇത് ഭഗവാനാണെന്നുള്ളൊരു സംശയമുണ്ടായിട്ട് നാരദരോട് എല്ലാ കാര്യങ്ങളും ചോദിച്ചിരുന്നു. യദുവംശം ഉന്മൂലനം ചെയ്യപ്പെടുമെന്നായപ്പോൾ സാമ്പർ ഉദരത്തിൽ നിന്നുണ്ടായ ഇരുമ്പ് പിണ്ഡം ഉഗ്രസേനനെ ഏൽപ്പിക്കപ്പെടുകിട്ടു അല്ലെ. ബ്രാഹ്മണരെ കളിയാക്കാൻ വേണ്ടിയിട്ട് സാമ്പൻ എന്ത് ചെയ്തു? എന്താണ്, ഒരു ഗർഭിണിയായിട്ട് അഭിനയിച്ചിട്ട് എന്താണ് എൻ്റെ വയറ്റിലുള്ളത് എന്ന് ചോദിച്ചു. ആണാണോ പെണ്ണാണോ? അപ്പൊ പറഞ്ഞു അത് രണ്ടുമല്ല, ഇരുമ്പ് ദണ്ടാണെന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും ഇരുമ്പ് ദണ്ട് പ്രസവിച്ചു പുറത്തു വന്നു. അത് രാവി അവര് കടലിലേക്ക് എറിഞ്ഞു. മിക്കുള്ള ഇരുമ്പ് പിണ്ഡം ഉഗ്രസേനനെ ഏൽപ്പിക്കപ്പെട്ടു. അദ്ദേഹം ആ ഇരുമ്പ് പിണ്ഡത്തെ പൊടിച്ച് ദ്വാരകാതീരത്തെ സമുദ്രജലത്തിൽ കലർത്തി. അതിനുശേഷം ദ്വാരകാ നഗരത്തിലും രാജ്യത്തിലും അദ്ദേഹം പൂർണ്ണ മദ്യ നിരോധനം, അതായത് മദ്യത്തില് സുബോധം. രാധാമാതാജി മ്യൂട്ട് ചെയ്യാം. ഹരേ കൃഷ്ണ. അപ്പൊ മദ്യത്തില് സ്വബോധം നഷ്ടപ്പെട്ടിട്ടാണ് ബ്രാഹ്മണരെ കളിയാക്കിയത്. അപ്പൊ അതുകൊണ്ട് ഉഗ്രസേനൻ മദ്യനിരോധനം ഏർപ്പെടുത്തി മരണാനന്തരം അദ്ദേഹത്തിന് മുക്തി ലഭിച്ചു. ഇനി ബലദേവനെ കുറിച്ച് പറയുന്നു.
വസുദേവർക്ക് തൻ്റെ പത്നിയായ രോഹിണിയിൽ ജനിച്ച ദിവ്യപുത്രനാണ് ബലരാമൻ. അദ്ദേഹം രോഹിണിയുടെ പ്രിയപുത്രൻ എന്ന നിലയിൽ രോഹിണി നന്ദൻ എന്നും അറിയപ്പെടുന്നു. കംസനുമായുള്ള പരസ്പര ധാരണയിൽ വസുദേവർ കാരാഗൃഹവാസത്തെ സ്വയം സ്വീകരിച്ചപ്പോൾ ബലരാമനും മാതാവായ രോഹിണിയോടൊപ്പം നന്ദമഹാരാജാവിന്റെ സംരക്ഷണത്തിൽ ഏർപ്പെട്ടു. അപ്പൊ ഭഗവാൻ ഉള്ള സ്ഥലത്തേക്കാണ് രോഹിണിയും ബലരാമനും കൂടി അവിടെ നന്ദഗോപരുടെ സംരക്ഷണയിൽ ഏൽപ്പിച്ചിട്ടാണ് വസുദേവര് കാരാഗൃഹത്തിലേക്ക് പോയത്. ആകയാൽ ശ്രീകൃഷ്ണ ഭഗവാനോടൊപ്പം ബലദേവന്റെയും വളർത്തച്ഛനായിരുന്നു ആര്? നന്ദ മഹാരാജാവ്. ഭഗവാൻ ശ്രീകൃഷ്ണനും ഭഗവാൻ ബലദേവനും അർത്ഥ സഹോദരന്മാരായിരുന്നുവെങ്കിലും ബാല്യകാലം മുതൽ തന്നെ അവർ സന്തത സഹചാരികളായിരുന്നു. അവർ രണ്ടുപേരും കസിൻസ് ആണ്, പക്ഷെ എപ്പോഴും കൂടെ തന്നെ ഉണ്ടായിരുന്നു. ബലദേവൻ പരമദിവ്യോത്തമ പുരുഷന്റെ പൂർണ്ണാംശമാണ് അല്ലെ. ബലദേവൻ പരമദിവ്യോത്തമ പുരുഷന്റെ, അതായത് ആ മെത്ത തന്നെയാണ് ബലദേവൻ അല്ലെ. പരമദിവ്യോത്തമ പുരുഷന്റെ പൂർണ്ണാംശമായിരുന്നതിൽ അദ്ദേഹം ശ്രീകൃഷ്ണ ഭഗവാനെ പോലെ തന്നെയാണ്, അത്രത്തോളം തന്നെ ശക്തനുമാണ്. അദ്ദേഹം വിഷ്ണു തത്വത്തിൽ, ഭഗവാന്റെ മൂലതത്വത്തിൽ ഉൾപ്പെടുന്നു. ദ്രൗപദിയുടെ സ്വയംവര ചടങ്ങിൽ അദ്ദേഹം ശ്രീകൃഷ്ണനോടൊപ്പം പങ്കുകൊണ്ടു. ശ്രീകൃഷ്ണന്റെ ആസൂത്രിതമായ പദ്ധതി മുഖാന്തരം അർജുനൻ സുഭദ്രയെ അപഹരിച്ചപ്പോൾ, സുഭദ്ര ബലരാമന്റെയും ശ്രീകൃഷ്ണ ഭഗവാന്റെയും സഹോദരിയാണ്. പക്ഷെ ബലരാമന് അർജുനന് കൊടുക്കണം എന്നല്ലായിരുന്നു ആഗ്രഹം. ദുര്യോധനന് കല്യാണം കഴിച്ചു കൊടുക്കാനായിരുന്നു ഇഷ്ടം. പക്ഷെ സ്വയംവര ചടങ്ങിൽ അദ്ദേഹം ശ്രീകൃഷ്ണനോടൊപ്പം പങ്കുകൊണ്ടു. ശ്രീകൃഷ്ണന്റെ ആസൂത്രിത പദ്ധതി മുഖാന്തരം അർജുനൻ സുഭദ്രയെ അപഹരിച്ചപ്പോൾ ബലദേവന് അർജുനനോട് ഉഗ്രകോപമുണ്ടാകുകയും തൽക്ഷണം അദ്ദേഹത്തെ വധിക്കാൻ ആഗ്രഹിക്കുകയും ചെയ്തു. തൻ്റെ പ്രിയമിത്രത്തിന് വേണ്ടി ശ്രീകൃഷ്ണ ബലദേവന് ഭഗവാന്റെ പാദങ്ങളിൽ നമസ്കരിക്കുകയും അപ്രകാരം രോഷാകുലനാകാതിരിക്കാൻ അദ്ദേഹത്തെ അനുനയിപ്പിക്കുകയും ചെയ്തു. ഭഗവാൻ പറഞ്ഞപ്പോൾ ആ ദേഷ്യം മാറി. അതേപോലെ അദ്ദേഹം ഒരിക്കൽ കൗരവരോട് അത്യന്തം കോപിഷ്ഠനായിത്തീരുകയും അവരുടെ നഗരത്തെ മുഴുവൻ യമുനയുടെ ആഴങ്ങളെ വലിച്ചെറിയാൻ തുനിയുകയും ചെയ്തു. എന്നാൽ കൗരവർ അദ്ദേഹത്തിന്റെ ദിവ്യപാദകമലങ്ങളിൽ ശരണം പ്രാപിച്ചു, അദ്ദേഹത്തെ സംപ്രീതനാക്കി. വീണ്ടും കൗരവര് ദേഷ്യം വന്നപ്പോഴും കൗരവരോട് ദേഷ്യപ്പെട്ടപ്പോഴും കൗരവര് അദ്ദേഹത്തെ ശരണം പ്രാപിച്ചപ്പോൾ അദ്ദേഹം സംപ്രീതനായി. യഥാർത്ഥത്തിൽ ബലദേവൻ ശ്രീകൃഷ്ണ ഭഗവാന്റെ ജനനത്തിന് മുമ്പുള്ള ദേവകിയുടെ 7ാമത്തെ പുത്രനാകുന്നു. ജനനത്തിന് മുമ്പേ ദേവകിയുടെ ഗർഭത്തിൽ തന്നെ വന്നതായിരുന്നു. എന്നിട്ട് അതിനെ രോഹിണിയുടെ ഗർഭത്തിലേക്ക് മാറ്റിയതാണ്. അപ്പൊ ദേവകിയുടെ 7ാമത്തെ പുത്രനാകുന്നു. എന്നാൽ കംസന്റെ രോഷത്തിൽ നിന്നും രക്ഷ നേടാനായി ഭഗവാന്റെ ഇച്ഛയാൽ രോഹിണിയുടെ ഗർഭത്തിലേക്ക് മാറ്റപ്പെട്ടു. ആകയാൽ അദ്ദേഹത്തിന്റെ മറ്റൊരു നാമധേയമാണ് സംഘർഷണൻ എന്നാകുന്നു. സംഘർഷണൻ, ഇത്രയും ബുദ്ധിമുട്ടുകൾ സഹിച്ച് സംഘർഷണൻ എന്നാകുന്നു. സംഘർഷണനും ശ്രീ ബലദേവന്റെ പൂർണ്ണാംശമാണ്. കൃഷ്ണ ഭഗവാനെ പോലെ തന്നെ ശക്തിമാനും ഭക്തർക്ക് ആത്മീയ ശക്തി പ്രദാനം ചെയ്യാൻ കഴിവുള്ളവനും ആകിയാൽ അദ്ദേഹത്തെ ബലദേവനെന്ന് അഭിസംബോധന ചെയ്യുന്നു. ബലദേവന്റെ പ്രീതി ഇല്ലാത്ത പക്ഷം ആർക്കും പരമപുരുഷ ഭഗവാനെ മനസ്സിലാക്കാൻ സാധ്യമല്ലെന്ന് വേദങ്ങളിലും അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. അപ്പൊ നമ്മ ബലദേവനെയും പ്രീതിപ്പെടുത്തിയാൽ മാത്രമാണ് ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കുക. ബല അർത്ഥമാക്കുന്നത് ആത്മീയ ശക്തിയെയാകുന്നു, അല്ലാതെ ശാരീരിക ശക്തിയില്ല. ഇവിടെ പറയണ ഇപ്പൊ ബലരാമ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ. ആ രാമ എന്ന് പറയണത് ചിലരുടെ വിചാരം എന്താണ്, ദ്വാപര ഇതിലെ ത്രേതായുഗത്തിലെ ശ്രീരാമനാണെന്നാണ്. പക്ഷെ അതല്ല, ഈ രാമനെയാണ്, ബലദേവനെയാണ് ആ സംബോധന ചെയ്യുന്നത്. അപ്പോ അത് ആത്മീയ ശക്തി, മറ്റേത് ഹരേ എന്നുള്ളത് ആന്തരിക ശക്തി, അത് രാധാദേവി.
അപ്പോൾ ആ രണ്ട് ശക്തിയെയുമാണ് അവിടെ വിളിക്കുന്നത്. അല്ലാതെ അല്പജ്ഞാനികളായ ചിലർ ബലത്തെ ശരീരത്തിൻ്റെ ശക്തിയായി വ്യാഖ്യാനിക്കുന്നു. എന്നാൽ ശാരീരിക ശക്തിയാൽ ആർക്കും ആത്മീയ സാക്ഷാത്കാരം നേടാൻ സാധ്യമല്ല. എന്ത് വേണം? ആത്മീയ ശക്തിയാണ് ആത്മീയ ശക്തി വേണം. വേണ്ടത്. ഭൗതിക ശരീരത്തിന്റെ അന്ത്യത്തോടൊപ്പം ശാരീരിക ശക്തി അവസാനിക്കുന്നു. അതായത് പഞ്ചഭൂതങ്ങളാണ്. ആ പഞ്ചഭൂതം നശിക്കുമ്പോൾ ശാരീരിക ശക്തി അവിടെ അവസാനിക്കും. അതേസമയം ആത്മീയ ശക്തി ആത്മാവിനെ അടുത്ത ദേഹാന്തര പ്രാപ്തിയിലും അനുഗമിക്കുന്നു. ആകയാൽ ബലദേവനാൽ പ്രാപ്തമാകുന്ന ശക്തി ഒരിക്കലും വൃഥാവിലാകുന്നില്ല. ജന്മജന്മാന്തരങ്ങളായിട്ട് നമ്മുടെ കൂടെ തന്നെ ഉണ്ടാവും. ആ ബലം നിത്യമാകുന്നു. അപ്രകാരം ബലദേവൻ എല്ലാ ഭക്തരുടെയും മൂല ആത്മീയ ഗുരുവാകുന്നു. അതുകൊണ്ടാണ് ആദിഗുരു എന്ന് ബലരാമനെ പറയുന്നത്. സാന്ദീപനി മുനിയുടെ ശിഷ്യനായി ബലദേവൻ ശ്രീകൃഷ്ണ ഭഗവാന്റെ സഹപാഠിയുമായിരുന്നു. രണ്ടുപേരും ഒരുമിച്ചാണ് സാന്ദീപനി മുനിയുടെ അടുത്ത് അധ്യയനത്തിന് പോയത്. ബാല്യത്തിൽ അദ്ദേഹം ശ്രീകൃഷ്ണനോടൊപ്പം നിരവധി അസുരരെ വധിക്കുകയുണ്ടായി. വിശേഷിച്ചും താലവനത്തിൽ വെച്ച് അദ്ദേഹം ധേനുകാസുരനെ വധിച്ചു. കുരുക്ഷേത്ര യുദ്ധവേളയിൽ അദ്ദേഹം നിഷ്പക്ഷനായി നിലകൊള്ളുകയും യുദ്ധം ഒഴിവാക്കാൻ പരമാവധി പരിശ്രമിക്കുകയും ചെയ്തു. അദ്ദേഹം ദുര്യോധനെ അനുകൂലിച്ചിരുന്നെങ്കിലും നിഷ്പക്ഷനായി നിലകൊണ്ടു. ദുര്യോധനും ഭീമനും തമ്മിൽ ഗദായുദ്ധത്തിൽ ഏർപ്പെട്ടപ്പോൾ അവിടെ അദ്ദേഹം സന്നിഹിതനായിരുന്നു. ഭീമസേനൻ ദുര്യോധനെ അരക്കെട്ടിന് താഴെ അല്ലെങ്കിൽ തുടയിൽ പ്രഹരിച്ചപ്പോൾ അദ്ദേഹം ഭീമസേനന് മേൽ പ്രകോപിതനായവ എവിടെ ശരിയല്ലാത്തത് കണ്ടാൽ അപ്പം അദ്ദേഹം അവിടെ പ്രത്യക്ഷപ്പെടും. നീതിപൂർവമല്ലാത്ത പ്രവൃത്തിക്ക് തിരിച്ചടി നടത്താൻ തുനിയുകയും ചെയ്തു. പക്ഷേ അദ്ദേഹത്തിന്റെ രോഷത്തിൽ നിന്നും ഭീമനെ ശ്രീകൃഷ്ണ ഭഗവാൻ രക്ഷിച്ചു. എല്ലാം ഭഗവാന്റെ ഇച്ഛയായിരുന്നു. ഭഗവാൻ പറഞ്ഞു കൊടുത്തിട്ടാണത്. എന്നാൽ ഭീമസേനോട് ജുഗുപ്സിതനായി അദ്ദേഹം ഉടൻ അവിടെ നിന്നും വിടവാങ്ങി. അദ്ദേഹം യാത്രയായ ശേഷം ദുര്യോധനൻ മരണാസന്നനായി നിലംബന്ധിച്ചു. അർജുനപുത്രനായ അഭിമന്യുവിന്റെ മരണാനന്തര കർമ്മം അമ്മാവനായ ബലദേവനാണ് നിർവഹിച്ചത്. ദുഃഖാധിക്യത്താൽ പാണ്ഡവർക്ക് ആർക്കും അത് ചെയ്യാൻ സാധ്യമായിരുന്നില്ല. അത്രയും അവര് വിഷമിച്ചിരുന്നപ്പോൾ ബലരാമനാണ് അന്ത്യസംസ്കാരം നടത്തിയത്. അന്ത്യഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ വായിൽ നിന്നും ഒരു വെളുത്ത മഹാസർപ്പത്തെ പുറത്തു കൊണ്ടുവന്നുകൊണ്ട് അദ്ദേഹം ഈ ലോകത്തിൽ നിന്ന് വിടവാങ്ങി. ഒരു വെളുത്ത സർപ്പം പുറത്തേക്ക് വന്നു. അദ്ദേഹം ഈ ലോകത്ത് ഇപ്രകാരം സർപ്പരൂപത്തിൽ ശേഷനാഗം അദ്ദേഹത്തെ വഹിച്ചു കൊണ്ടുപോയി. എത്രയാണ് ബലരാമനെ കുറിച്ച് പറയാനുള്ളത്. അടുത്തതാരാണ്? പ്രദ്യുമ്നൻ. ആരാണത്? കാമദേവന്റെ അവതാരം, സനത് കുമാരന്റെ അവതാരമാണെന്ന് മറ്റു ചിലർ അഭിപ്രായപ്പെടുന്നു. പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെയും ദ്വാരകയിലെ ഭഗവാന്റെ പ്രധാന രാജ്ഞിയായ ലക്ഷ്മി ദേവി, അതായത് ശ്രീമതി രുക്മിണിയുടെയും പുത്രനായി ജനിച്ചു. അർജുനൻ സുഭദ്രയെ വിവാഹം ചെയ്ത വേളയിൽ അർജുനെ അനുമോദിക്കാൻ ചെന്നവരിൽ ഒരാളായിരുന്നു അദ്ദേഹം. ശാൽവനോട് യുദ്ധം ചെയ്ത മഹായോദ്ധാക്കളിൽ ഒരാളായിരുന്നു പ്രദ്യുമ്നൻ. യുദ്ധത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കെ യുദ്ധക്കളത്തിൽ അബോധാവസ്ഥയിലായി തീർന്ന അദ്ദേഹത്തെ തേരാളി യുദ്ധമുഖത്തു നിന്ന് ശിബിരത്തിൽ തിരിച്ചെത്തിക്കുകയും ഈ പ്രവൃത്തിയിൽ അതിയായി ഖേദിച്ച സാരഥിയെ കഠിനമായി ശാസിക്കുകയും ചെയ്തു. എങ്കിലും അദ്ദേഹം വീണ്ടും ശാൽവനുമായി യുദ്ധം ചെയ്യുകയും വിജയിയായി തീരുകയും ചെയ്തു. വിവിധ ദേവന്മാരെ കുറിച്ചെല്ലാം അദ്ദേഹം നാരദ മുനിയിൽ നിന്നും കേട്ട് മനസ്സിലാക്കി. ശ്രീകൃഷ്ണ ഭഗവാന്റെ 4 പൂർണ്ണ വിസ്തരണങ്ങളിൽ 3ാമത്തെ വിസ്തരണമാണ് പ്രദ്യുമ്നൻ. ബ്രാഹ്മണരുടെ മഹാത്മ്യങ്ങളെ കുറിച്ച് തന്റെ പിതാവായ ശ്രീകൃഷ്ണനിൽ നിന്ന് അദ്ദേഹം ആരാഞ്ഞറിഞ്ഞു. യദുവംശജർക്ക് മധ്യേ നടന്ന ഭ്രാതൃഹത്യാ യുദ്ധത്തിൽ അദ്ദേഹം വൃഷ്ണികളിലെ മറ്റൊരു രാജാവായ ഭോജരാജാവിനാൽ വധിക്കപ്പെട്ടു. അതിന് അവര് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും യുദ്ധം നടന്നപ്പോൾ ഭോജരാജാവ് വധിച്ചു. മൃത്യുവിന് ശേഷം യഥാർത്ഥ പദവിയിൽ പ്രതിഷ്ഠാപനം ചെയ്യപ്പെട്ടു. അതായത് ഇവരൊക്കെ ഭഗവാൻ പോന്നപ്പോൾ അവിടെ നിന്ന് ഭഗവാന്റെ പാർഷദന്മാരായിട്ട് പോന്നവരാണ്. അപ്പൊ ഇവിടുത്തെ അലിയിൽ അവസാനിച്ച് അവരെല്ലാം ഗോലോകത്തിലേക്ക് തിരിച്ചു പോകും. അതാണ്. ഇനി ചാരുദേഷണൻ ശ്രീകൃഷ്ണ ഭഗവാന്റെയും രുക്മിണി ദേവിയുടെയും മറ്റൊരു പുത്രനാണ് ചാരുദേഷണൻ. ദ്രൗപദിയുടെ സ്വയംവര വേളയിൽ അദ്ദേഹവും സന്നിഹിതനായിരുന്നു.
തൻ്റെ പിതാവിനെയും സഹോദരരെയും പോലെ മഹായോദ്ധാവായിരുന്നു അദ്ദേഹം വിവിനിധകനുമായി യുദ്ധത്തിൽ ഏർപ്പെടുകയും വധിക്കുകയും ചെയ്തു. ഇനി സാമ്പൻ. ആരാണ് സാമ്പൻ? യദുവംശത്തിലെ വീരയോദ്ധാക്കളിൽ ഒരാളും ശ്രീകൃഷ്ണ ഭഗവാന് ജാമ്പവതിയിൽ ഉണ്ടായ പുത്രനുമാണ് സാമ്പൻ. അർജുനനിൽ നിന്നും ധനുർവിദ്യ അഭ്യസിച്ചു. മഹാരാജാവ് യുധിഷ്ഠിരന്റെ ഭരണകാലത്ത് രാജസദസ്സിലെ അംഗമായിരുന്നു സാമ്പൻ. യുധിഷ്ഠിര മഹാരാജാവിന്റെ രാജസൂയ യജ്ഞത്തിൽ അദ്ദേഹം സന്നിഹിതനായിരുന്നു. പ്രഭാസ യജ്ഞവേളയിൽ എല്ലാ വൃഷ്ണികളും ഒത്തുചേർന്നപ്പോൾ ബലരാമ സമക്ഷം സാമ്പന്റെ യശസ്കരമായ പ്രവൃത്തികളെക്കുറിച്ച് സാത്യകി വർണ്ണിച്ചു. സാത്യകി ശ്രീകൃഷ്ണ ഭഗവാന്റെ തേരാളിയായിരുന്നു. അദ്ദേഹം പറഞ്ഞു, ഇത്ര അങ്ങനെ നല്ല നല്ല ഒരു ധീരയോദ്ധാവായിരുന്നു. യുധിഷ്ഠിരൻ അനുഷ്ഠിച്ച അശ്വമേധ യജ്ഞത്തിൽ അദ്ദേഹം തന്റെ പിതാവായ ശ്രീകൃഷ്ണ ഭഗവാനോടൊപ്പം പങ്കുകൊണ്ടു. ചില ഋഷിമാരുടെ സമക്ഷം തൻ്റെ സഹോദരന്മാരാൽ ഗർഭിണിയായി കപടവേഷം ധരിപ്പിക്കപ്പെട്ട അദ്ദേഹം കളിയായി താൻ പ്രസവിക്കുവാൻ പോകുന്നത് എന്താണെന്ന് ഋഷിമാരോട് ആരാഞ്ഞു. സാമ്പനാണ് അത് ചെയ്തത്. ആ ഇരുമ്പ് പിണ്ടത്തെ പ്രസവിക്കുമെന്നും ആ ഇരുമ്പ് പിണ്ടം യദുവംശത്തിന്റെ ഭ്രാതൃഹത്യാ യുദ്ധത്തിന് ഹേതുവാകുമെന്നും ഋഷികൾ പ്രതിവദിച്ചു. ഇതെല്ലാം ഭഗവാന്റെ ഒരു പദ്ധതിയായിരുന്നു. അടുത്ത ദിവസം പ്രഭാതത്തിൽ സാമ്പൻ ഒരു വലിയ ഇരുമ്പ് പിണ്ടത്തെ പ്രസവിക്കുകയും ഉചിത നടപടിക്കായി അതിനെ ഉഗ്രസേനനെ ഏൽപ്പിക്കുകയും ചെയ്തു. യഥാർത്ഥത്തിൽ പിന്നീട് പ്രവചനപ്രകാരമുള്ള ഭ്രാതൃഹത്യാ യുദ്ധമുണ്ടാകും. അങ്ങോട്ടും ഇങ്ങോട്ടും സഹോദരന്മാർ തമ്മിൽ യുദ്ധമുണ്ടായപ്പോൾ സാമ്പൻ ആ യുദ്ധത്തെ മരിക്കുകയും ചെയ്തു. അങ്ങനെ ശ്രീകൃഷ്ണ ഭഗവാന്റെ ഈ എല്ലാ പുത്രന്മാരും അവരവരുടെ കൊട്ടാരങ്ങളിൽ നിന്ന് പുറപ്പെട്ട്, അതാണ് ഇനി അടുത്ത ശ്ലോകത്തിലുള്ള കാര്യമാണ് ഇനി പറയുന്നത്. അവരെല്ലാം കൊട്ടാരത്തിൽ നിന്ന് പുറപ്പെട്ട് ശയനവും വിശ്രമവും ഭോജനവും ഉൾപ്പെടെയുള്ള എല്ലാ പ്രവൃത്തികളും ഉപേക്ഷിച്ച് അവരുടെ ശ്രേഷ്ഠ പിതാവിന്റെ അടുക്കലേക്ക് ദ്രുതഗതിയിലെത്തി. ആരാണ് ശ്രേഷ്ഠ പിതാവ്? ഭഗവാൻ. ശ്രീകൃഷ്ണ ഭഗവാൻ. ഭഗവാനെ സ്വീകരിക്കാൻ അവര് എത്തി. ഇനി എങ്ങനെയാണ് അവരെത്തിയതെന്നാണ് അടുത്ത ശ്ലോകം. വാരണേന്ദ്രം പുരസ്കൃത്യ ബ്രാഹ്മണൈ സസുമംഗളൈഃ ഗതുജനിനാഥേന ബ്രഹ്മഘോഷേണ ചാദ്രിതാഃ പ്രത്യുജ്ജഗ്മോരഥേ കൃഷ്ണ പ്രണയാഗത സാധ്വസ. വാരണേന്ദ്രം പുരസ്കൃത്യ ബ്രാഹ്മണൈഃ സസുമംഗളൈഃ ശംഖദുജ്ജതിനാദേന ബ്രഹ്മഘോഷേണ ചാദ്രിതാഃ പ്രജ്ജുഗമ്നോ യഥർഹൃഷ്ട പ്രണയാഗത സാധ്വസാഃ. വാരണ ഇന്ദ്രം, ശുഭ ദൗത്യത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ആനകളെ കൂട്ടി ഭഗവാനെ സ്വീകരിക്കുകയാണ്. അപ്പൊ ആനകൾ ഉണ്ടായിരുന്ന പുരസ്കൃത്യ മുമ്പിൽ നിയോഗിച്ച് ആദ്യം ആനകളെ വെച്ചു. ബ്രാഹ്മണൈഹി ബ്രാഹ്മണര് വന്നു. സുമംഗളൈഹി എല്ലാ ശുഭസന്ധികളോടൊപ്പം എല്ലാവരും യോഗ മന്ത്രങ്ങളൊക്കെ ആലപിച്ചുകൊണ്ട് ശംഖ് തുര്യ കാഹളം നിനാദേന ബ്രഹ്മഘോഷണൈ വേദമന്ത്രങ്ങൾ ഉരുവിട്ടുകൊണ്ട്, ബ്രാഹ്മണര് വേദമന്ത്രങ്ങളൊക്കെ ഉരുവിട്ടുകൊണ്ട് ആദൃത പ്രകീർത്തിച്ചുകൊണ്ട് പ്രതി ഉജ്ജഗ്മോ അതിശീഘ്രം ആനയും എല്ലാരെയും വിളിച്ചു. ബ്രാഹ്മണരെ വിളിച്ചു. വേദമന്ത്രങ്ങൾ ഉരുവിട്ടുകൊണ്ട് ആനയുടെ അകമ്പടിയോടെ പ്രണയാഗത സ്നേഹസാന്ദ്രമായ സാധ്വസാഹ സർവ ആദരങ്ങളോടെ ഭഗവാനെ എതിരേൽക്കാൻ വേണ്ടി അവരൊക്കെ വന്നു. വിവർത്തനം ഭാവാർത്ഥം ശ്രീലപ്രഭുപാദ് കി ജയ്. പൂക്കളും മറ്റ് മംഗളവസ്തുക്കളും വഹിക്കുന്ന ബ്രാഹ്മണരോടൊപ്പം അവർ രഥങ്ങളിൽ തിടുക്കത്തിൽ ഭഗവാന്റെ അടുക്കലേക്ക് ഗമിച്ചു. അപ്പൊ ഓരോരുത്തരും വന്ന് പറഞ്ഞ് കേട്ട വഴിക്ക് എല്ലാ സന്നാഹങ്ങളുമായിട്ട് ഭഗവാന്റെ അടുത്തേക്ക് ഗമിച്ചു വന്നു. അവരുടെ മുമ്പിൽ സൗഭാഗ്യ സൂചകങ്ങളായ ആനകൾ ഉണ്ടായിരുന്നു. ആനകൾ എപ്പോഴും ഐശ്വര്യത്തിന്റെ പ്രതീകങ്ങളാണ് അല്ലെ. ഉത്സവങ്ങൾക്കായാലും
ഗുരുവായൂർ അമ്പലത്തിലായാലും എല്ലാം ഭഗവാന്റെ തിടമ്പേറ്റാനുള്ള ആ സൗഭാഗ്യം കിട്ടുന്നത് ആനകൾക്കാണ്. ദേവന്മാരുടെ തിടമ്പായാലും ഭഗവാന്റെ ആയാലും എല്ലാം കിട്ടുന്നത് ആനകളാണ്. ശംഖൂതുകയും കാഹളങ്ങൾ മുഴക്കുകയും വേദമന്ത്രങ്ങൾ ഉരുവിടുകയും ചെയ്തിരുന്നു. അപ്രകാരം സ്നേഹസാന്ദ്രമായ ആദരവ് അവർ പ്രകടിപ്പിച്ചു. അവർ ഭഗവാനെ എല്ലാവിധത്തിലും അത്രയും ആദരസൂചകമായി ബഹുമാനത്തോടെ വരവേറ്റു. വൈദിക ആചാരപ്രകാരം ഒരു മഹത് വ്യക്തിയെ സ്വീകരിക്കുന്ന ആദരപൂർവമായ അന്തരീക്ഷം സൃഷ്ടിക്കുന്നു. അത് സ്വീകരിക്കപ്പെടുന്ന വ്യക്തിയോടുള്ള സ്നേഹത്താലും ബഹുമാനത്താലും സാന്ദ്രമായതാണ്. ആ വ്യക്തിയുടെ ആ പൊസിഷൻ അനുസരിച്ചാണ് നമ്മൾ ഓരോരോ സാധനങ്ങള് സ്വീകരിക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. അവണ്ണമുള്ള സ്വീകരണത്തിന്റെ ശുഭാന്തരീക്ഷം മുകളിൽ പ്രസ്താവിച്ചു. എന്തൊക്കെയുണ്ടായിരുന്നു? ശംഖുകൾ, പൂക്കൾ, ധൂപം, അലങ്കരിച്ച ഗജകേസരികൾ, വേദസാഹിത്യങ്ങളിലെ മന്ത്രങ്ങൾ ഉരുവിടുന്ന യോഗ്യരായ ബ്രാഹ്മണർ എന്നിവരുൾപ്പെടുന്ന പരിച്ഛേദങ്ങളെ ആശ്രയിച്ചിരിക്കുന്നു. അത്തരമൊരു സ്വീകരണ നടപടിയിൽ ഭാഗത്തെയും സ്വീകരിക്കുന്നയാളുടെയും സ്വീകരിക്കപ്പെടുന്നയാളുടെയും ആത്മാർത്ഥതയിൽ പൂരിതമാകുന്നു. ഹരേ കൃഷ്ണ. ഉണ്ട്. അപ്പൊ നമ്മൾക്ക് ജസ്റ്റ് ഈ ശ്ലോകം ഒന്ന് വായിച്ചിട്ട് നിർത്താം. ഓം നമോ ഭഗവതേ വാസുദേവായ. എപ്പോഴും ശ്ലോകങ്ങളൊക്കെ ഡെയിലി ഒന്ന് വായിക്കാനായിട്ട് പഠിക്കാനോട്ടാ. വായിച്ചുകൊണ്ടേ ഇരിക്കണം. നിത്യം ഭാഗവത സേവയ. ഇന്നെന്താ എല്ലാരും നേരം വൈകിയാണ് കയറിയിരുന്നത്. ഓം നമോ ഭഗവതേ വാസുദേവായ. വാഞ്ചകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദ കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ശ്രീ ഗുരുദേവ്